എങ്ങോട്ടാടാ നട്ടപ്പാതിരൊക്കെ എവിടെയും കൊണ്ട് ആൻസർ മീ. ചേട്ടാ, അല്ലെങ്കിൽ തന്നെ ഞങ്ങളാകെ ടെൻഷനില്ല. ഒരുമാതിരി അലിമ്പ് വർത്താനം പറഞ്ഞ് ചൊറിയാൻ വന്നാലുണ്ടല്ലോ കടിച്ച് മാതി കീറിക്കളയും ഞാൻ. സീരിയസ് ആയോ മോളു? തെറ്റിദ്ധരിക്കല്ലേ? ഏട്ടൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി വിളിച്ചിരുത്തിയതാ. നിങ്ങൾ പോയിട്ട് വരും. ടോമി വന്നേ. ഏട്ടന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവും. എന്ത് സംസ്കാരമില്ലായ്മ ഞാൻ കാണിച്ചത്. ആ പെൺകുട്ടി എന്നെ പറ്റി എന്ത് വിചാരിച്ചു കാണും? കുറച്ച് സംസ്കാര ശുദ്ധീകരണം നടത്തേണ്ടതായിട്ടുണ്ട്. ഗസ് ഐ ഷുഡ് ചേഞ്ച് മൈ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ഗേൾസ്.